ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കൊറോണ ആയതുകൊണ്ട് ആർക്കും ക്ഷയിക്കാനും തരാണ്ട് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ് നടന്നു. ഇപ്പോൾ എല്ലാവരോടും നമസ്കാരമാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റിവ്യൂലുള്ളത് ഷെവർലൈറ്റിൻ്റെ എൻജോയ് ആണ്. എൻജോയിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. ഇത് ഷെവർലൈറ്റിൻ്റെ വണ്ടി ആയതുകൊണ്ട് സ്പാർട്സ് കിട്ടുമോ, വർക്ക്ഷോപ്പിൽ റിപ്പയർ ചെയ്യുമോ, പിന്നെ ഈ വണ്ടി ഓടുമോ, എത്ര കിലോമീറ്റർ ഓടും, ഈ വണ്ടിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതിൽ, ഈ ഒരു ലോ കോസ്റ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള, അതായത് നല്ലൊരു ഡ്രൈവ് ഫീലുള്ള നല്ലൊരു വണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ എൻജോയ് എന്നുള്ളത്. ശരിക്കും ഇതിൽ വരുന്ന എൻജിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ 1.3 ഈ DDIS എന്ന് പറയുന്ന എഞ്ചിനോ അല്ലെങ്കിൽ DCI എന്ന് പറയുന്നത് ഈ കോമൺ റെയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ നോർമൽ ഫിയറ്റിൻ്റെ മൾട്ടിജെറ്റ് എഞ്ചിനിൽ നമ്മൾ പുണ്ടോയിൽ വരുന്നത്, ഫിയറ്റ് ലിനിയയിൽ വരുന്നത്, നമ്മുടെ അതുപോലെ തന്നെ അവരിൽ നിന്ന് കടം മേടിച്ച് നമ്മുടെ മരുജൂസ്കിയിൽ വരുന്ന മറ്റേ സ്വിഫ്റ്റ് ഡിസയറിൽ, എർട്ടിഗയിൽ ഈ വരുന്ന സെയിം എൻജിൻ, സെയിം ടൈപ്പ് എൻജിനാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ ഓടും, മെയിൻ്റനൻസ്, എൻജിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട. തികച്ചും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എൻജിനാണ്. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള സുഖം, നല്ലൊരു സുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവിൻ്റെ സീറ്റും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കമ്പനി സീറ്റാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇരിക്കാനാണെങ്കിലും നല്ല നല്ല കംഫർട്ടായിട്ട് ഇതിനകത്ത് ഇരിക്കാം നമുക്ക്. പിന്നെ ശരിക്കും ഒരു ബസ് ഓടിക്കുന്നൊരു ഫീൽ, വലിയൊരു വണ്ടിയാണ്, 10 സീറ്ററാണ്. ശരിക്കും നമുക്ക് അത്ര ഒരു ഫീലും തരില്ല. മാത്രമല്ല ഒരു 7 സ്റ്റാർ AC തന്നെയാണ്, നല്ല കൂളിങ്ങുള്ളൊരു ACയും സെൻട്രൽ ACയും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിലുള്ളത്. അപ്പോൾ ഇത് 2014 മോഡൽ LT ഓപ്ഷൻ 1.3 എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇത് LT ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷേ ഇത്രയും ഇത് 1,30,000 1,30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ കാര്യങ്ങൾ, എൻജിൻ എല്ലാം നമുക്ക് പെർഫെക്റ്റ് ആണ്. ഇപ്പോൾ ഓടിക്കുമ്പോൾ നല്ല സുഖമുണ്ട് ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലസ്റ്റർ, ഈ ഫ്രണ്ട് ഡാഷ്ബോർഡ് ആണെന്നുണ്ടെങ്കിലും, അതിൻ്റെ AC വെൻ്റ് ആണെന്നുണ്ടെങ്കിലും, ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും, ഈ സെൻട്രൽ AC എല്ലാത്തിൻ്റെയും വർക്കിംഗ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം ബിൽഡ് ക്വാളിറ്റിയിൽ നമുക്ക് മുട്ടണ്ട. അത് നല്ലൊരു ഈ ഒരു സെക്കൻഡ് ഹാൻഡ് മേടിക്കുമ്പോൾ നമുക്ക് 2.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപയ്ക്ക് 2014 15 എൻജോയ് വാങ്ങിക്കാൻ പറ്റും. കാരണം നമുക്ക് പർപ്പസിന് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് ട്രിപ്പ് പോകാനായിട്ടുള്ള യൂസിനാണെന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് 15-16 കിലോമീറ്റർ മൈലേജിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് മുതലാക്കാൻ പറ്റുന്ന, പണം ഉണ്ടാക്കി തരാൻ പറ്റുന്നൊരു കേപ്പബിലിറ്റി ഉള്ളൊരു വണ്ടിയാണ് ഈ വണ്ടി. നല്ലൊരു വണ്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അറേഞ്ച്മെൻറ്റ്സിലും ഡോറാണെങ്കിൽ ഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിലും, ബാക്കിലേക്കുള്ള എൻട്രി ആണെന്നുണ്ടെങ്കിലും, ലെഗ് സ്പേസ്, ഇപ്പോൾ ഫ്രണ്ട് ഞാൻ മാക്സിമം സീറ്റ് ഇറക്കിയിട്ടാലും നമുക്ക് കാർ ഇങ്ങനെ നിവർത്തിയിരിക്കാം. കാരണം അത്രയും സ്പേസ് നമുക്ക് ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കോസ്റ്റിൽ കിട്ടുന്ന മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്കത് വേറെ സെഗ്മെൻറ്റായിട്ട് കമ്പയർ ചെയ്യാനല്ല. പക്ഷേ ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വണ്ടി അടിപൊളിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിച്ച എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു 300 കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു. ഞാൻ കൊല്ലത്തു നിന്നാണ് ഈ വണ്ടി എടുത്തത്. കുറേ കൊല്ലത്തു നിന്ന് വണ്ടി എടുത്ത് ട്രാവൽ ചെയ്ത് കൊടുത്തു വണ്ടി. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഞാൻ സെയിൽ ചെയ്തു വണ്ടി. കൊല്ലത്തു നിന്ന് വണ്ടി എടുത്തു, ഇത്ര കിലോമീറ്റർ ഓടിച്ചു. ഓണറെ വിളിച്ച് ചോദിച്ചു. ഓണർ നല്ല ഒരു അഭിപ്രായം തന്നെ ഓണറും പറഞ്ഞത്. കാരണം ഈ വണ്ടി എടുത്ത് ഓടിച്ച് ശരിക്കും എൻജോയ് ഞാൻ മുമ്പ് ഓടിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസ് വണ്ടിക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഒന്ന് മൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അക്രമ പെർഫോം 100-120 നമുക്ക് കണ്ടിന്യൂസ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടാണ് കൊല്ലത്തുനിന്ന് ഇവിടെ ഡ്രൈവ് ചെയ്തത്. അതുപോലെ തന്നെ ബാക്ക് സീറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ഓപ്പണിംഗ് ഉണ്ട്. ഇപ്പോൾ ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും, ഇത് ഒന്നുകൂടി ഫോൾഡ് ചെയ്യാൻ പറ്റും. ബാക്ക് സീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ലെഗ് സ്പേസിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. ബാക്കിൽ ചാർജർ പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ വണ്ടിയുടെ നമ്മൾ എല്ലാ വണ്ടിയും വാങ്ങിക്കുമ്പോൾ നിങ്ങളെല്ലാം ആ നീറ്റ്നെസ് നമ്മൾ നോക്കണം. അതുതന്നെ സെൻട്രൽ AC നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള AC ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ അവിടെ നിന്നുള്ള ഓൾറെഡി കൂളായിട്ടുള്ള എയറാണ് ഇതിലൂടെ ഇത് വലിച്ചെടുത്തിട്ട് ഇതിലൂടെ കൂൾ ചെയ്തിട്ട് വിടുന്നത്. അപ്പോൾ കുറച്ചുകൂടി കൂളിങ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇവിടെ ഈ മോഡലാണ് ഇതിൻ്റെ സെൻട്രൽ AC വരുന്നത്. അതുതന്നെ AC കംപ്രസർ ആണെന്നുണ്ടെങ്കിലും ബാക്കി ഇതിപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്തപ്പോൾ AC കംപ്രസർ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു AC കംപ്രസർ 1,30,000 കിലോമീറ്റർ എന്തായാലും നല്ല സർവീസ് ആണെങ്കിൽ ഓടുന്നുള്ളത് മനസ്സിലായി. കാരണം സർവീസ് ഹിസ്റ്ററി ചെക്ക് ചെയ്തപ്പോൾ എല്ലാം പീരിയോഡിക് സർവീസ് മാത്രമാണ് ഓൾമോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെക്കാനിക്കലി മെയിൻ വർക്ക്സ് അങ്ങനെയൊന്നും വന്നിട്ടില്ല. കാരണം ബാക്ക് സസ്പെൻഷൻ മാത്രം 89,000 കിലോമീറ്ററിൽ
ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി അറിയാലോ, കാരണം ഫുൾ ഓട് കൊണ്ടാണ് ആൾ എപ്പോഴും ഓടുന്നത്. കാരണം വലിയ ഫാമിലിയാണ് അവരുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തത്. ഇതാണ് എൻ്റെ കീ വരുന്നത്. കീയും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കീ ആണ്. ഇതിൻ്റെ എഞ്ചിൻ ഭാഗത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ റൂം തുറന്നപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്നാമത് ഇപ്പോൾ ഇത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു എഞ്ചിൻ ഇൻസുലേഷൻ ആണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഇതൊക്കെ പറഞ്ഞിട്ടില്ല, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ടർബോ ചാർജറും ഇതിൻ്റെ ഇഞ്ചക്ടറും ഇതിൻ്റെ എഞ്ചിനും ഓയിൽ ലീക്സ് കാര്യങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് നല്ല വിസിബിൾ ആണിത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എഞ്ചിൻ തന്നെയാണ് സെയിം എർട്ടിഗയിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം എഞ്ചിൻ, സെയിം എല്ലാം ഒരുവിധം സെയിം ആണ്. പവർ മാത്രം ചെറിയൊരു ട്യൂണിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. എർട്ടിഗൽ ഈ എഞ്ചിൻ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇത് ഈ സൈഡ് ബാക്കിലേക്കായിട്ട് എഞ്ചിൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു, ഇത് ബാക്കിലേക്ക്. ഇത് ബാക്ക് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് ബാക്കിലേക്ക് തിരിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ 4 ഇഞ്ചക്ടറാണ് അതിനകത്തുള്ളത്. ഇതാണ് ഇതിൻ്റെ കോമൺ റെയിൽ വരുന്നത്. അതുപോലെ ഫ്യൂവൽ പമ്പ് താഴെ വരുന്നുണ്ട്. പിന്നെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നല്ല വിസിബിൾ ആണ്. ഈ സൈഡിലാട്ടോ ഈ അറ്റത്താണ് ഫ്യൂവൽ പമ്പ് വരുന്നത് കേട്ടോ. ഇന്ന് ക്ലോസ് എടുത്തു. അപ്പോൾ ഈ അറ്റത്താണ് ഇതിൻ്റെ ഫ്യൂവൽ പമ്പ് വരുന്നത്. ഇത് ഇതിൻ്റെ കോമൺ റെയിൽ, 4 ഇഞ്ചക്ടർ നമുക്ക് എല്ലാം നല്ല വിസിബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ബെൽറ്റ് വരുന്നത് ഈ ഫ്രണ്ട് സൈഡിലാണ്. ഇതിന് ഡ്രൈവ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ പുള്ളി എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ് ഈ ടെൻഷനർ, ഐഡിയൽ ടെൻഷനർ അങ്ങനെയുള്ള പുള്ളികളൊക്കെ ചെറിയ ഈ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ വെള്ളം തെറിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കംപ്ലയിൻറ്റ് വരാറുണ്ട്. പക്ഷേ 700 രൂപ 600 രൂപയ്ക്ക് എൻ്റെ റേറ്റ് ഉള്ളൂ. നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് വലിയ കോസ്റ്റ് വരുന്നില്ല. പിന്നെ ഇതിനകത്ത് കംപ്ലയിൻറ്റ് വരുന്നത് ഇതിൻ്റെ ഗിയർ ബോക്സ് ബെഡും എഞ്ചിൻ ബെഡും ഇടയ്ക്ക് കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് 1500 രൂപ 2000 രൂപ ഈ പാർട്സ് എവിടെ കിട്ടുന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. മാത്രമല്ല അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ എഞ്ചിൻ നന്നായിട്ട് നോക്കുക. ആക്സിഡൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. ഈ ഒരു ഭാഗങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്, കമ്പനി സീലൊക്കെ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ലോവർ റാമാണ്. ഇപ്പോൾ ഇതിൻ്റെ ലോവർ റാം, സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് എന്നുള്ളതൊക്കെ നമ്മൾ ശരിക്കും ടയർ ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞ പോലെ ടയർ നമ്മൾ ഇങ്ങോട്ട് ഷേക്ക് ചെയ്തിട്ടും മുകളിലേക്ക് ഷേക്ക് ചെയ്തിട്ടും ചെക്ക് ചെയ്യുക. മാത്രമല്ല ഡ്രൈവ് ടെസ്റ്റിലും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വരുന്ന അപ്രോണിൻ്റെ ഭാഗത്ത് വരുന്ന ഈ സ്റ്റഡ് മൗണ്ട് ബുഷും പെർഫെക്റ്റ് ആണോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കാരണം ബാക്ക് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഈ എൻജിൻ ഫ്രണ്ടിലും ഡ്രൈവ് ബാക്കിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ചെറിയൊരു സൗണ്ട്, ഫ്രണ്ട് ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിൽ വരുന്ന ചെറിയൊരു സസ്പെൻഷൻ നോയ്സ് ആണെന്നുണ്ടെങ്കിലും ലോറാമിൻ്റെയോ ടയറോഡൻറ്റിൻ്റെ നോയ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡ്രൈവ് ടെസ്റ്റ് ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ ഷോക്ക് അബ്സർ ചെക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോയിലുള്ള പോലെ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ബ്രേക്കിൻ്റെ ബ്രേക്ക് പെർഫെക്റ്റ് ആണോ? കാരണം ബ്രേക്കിൻ്റെ ഈ ബൂസ്റ്റർ എന്തെങ്കിലും കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ് വരും. അപ്പോൾ ബ്രേക്ക് ബൂസ്റ്ററിൻ്റെ കണ്ടീഷൻ, ബ്രേക്ക് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ, ഈ ബ്രേക്ക് ഓടുമ്പോൾ ഉള്ളിലേക്ക് എയർ അടിക്കുന്ന പോലെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ബാറ്ററി കണ്ടീഷൻ എങ്ങനെയുണ്ട്. പിന്നെ നോർമലി നമ്മൾ എല്ലാ വണ്ടിക്കും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ സർവീസ് ഹിസ്റ്ററി, ഷെവർലെറ്റ് ആയതുകൊണ്ട് സർവീസ് ഹിസ്റ്ററി കിട്ടാതില്ല. ഷെവർലെറ്റിൻ്റെ സർവീസ് സെൻറ്റർ വർക്കിംഗ് ആണ്. നമുക്ക് സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ച് ചോദിക്കാം. എറണാകുളത്ത് സർവീസ് സെൻ്റർ ഉണ്ട്, തൃശ്ശൂരുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററുകളുണ്ട്. അവിടെ വിളിച്ച് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് സ്പെയർ പാർട്സ് കിട്ടാനില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ് ഒരിക്കലും നിങ്ങൾ പറയരുത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം i20യുടെ തെർമോസ്റ്റാറ്റ് സ്വിച്ച് അന്വേഷിച്ചു, ഷോറൂമിൽ കിട്ടില്ല. എൻ്റെ ഹുണ്ടായി എക്സെൻറ്റിൻ്റെ ടെൻഷനർ അന്വേഷിച്ചു, ഷോറൂമിലില്ല. എവിടെയും വാങ്ങിക്കാനും കിട്ടണില്ല. മാരുതി സെലേറിയോൻ്റെ ഗിയറിൻ്റെ ബെഡ് പോയിട്ട് അത് അന്വേഷിച്ചു, അത് ഷോറൂമിൽ സ്റ്റോക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികളുടെയൊക്കെ സ്പെയർ കിട്ടാനേ ഇല്ല. അത് അന്വേഷിച്ചു, പല സ്ഥലത്ത് അന്വേഷിച്ചു, എവിടെയും കിട്ടാനില്ല. പക്ഷേ ഇപ്പോൾ അത് കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ നോർമലി കിട്ടാത്ത സാധനങ്ങൾ കിട്ടില്ല. കാരണം ഓർഡർ ചെയ്ത് വരുത്തന്നെ വേണം. കാരണം എല്ലാ സാധനങ്ങളും, എല്ലാ സ്പെയർ പാർട്സും എല്ലാ കമ്പനിക്കാരും വാങ്ങി സ്റ്റോക്ക് ചെയ്യണമെന്നില്ല. ഷെവർലെറ്റിൻ്റെ പക്ഷേ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ആൾക്കാർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാലക്കാടാണെന്നുണ്ടെങ്കിൽ പ്രിൻസ് മോട്ടോഴ്സ്, പാലക്കാട് കല്ലുമണ്ഡപത്ത് എല്ലാ സാധനങ്ങളും, അതായത് ഈ 2 എൻജോയ് അസംബിൾ ചെയ്യാനുള്ള സ്പെയർ അവരുടെ കയ്യിലുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അവരുടെ നമ്പറും ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം. മാത്രമല്ല ഇനി അവിടെ ഇല്ലാത്ത എന്തെങ്കിലും സ്പെയർ ആണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ 48 ഹവേഴ്സിനുള്ളിൽ അവർ നമുക്ക് അവൈലബിൾ ആക്കും. നമുക്ക് അവർ ഡെലിവറി ചെയ്യും സാധനങ്ങൾ. അപ്പോൾ സ്പെയറിനെ കുറിച്ച് ഷെവർലെറ്റിൻ്റെ ഒരു വണ്ടി എടുക്കുമ്പോഴും നിങ്ങൾ സ്പെയറിനെ കുറിച്ച് വറി ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നോർമലി നമ്മൾ വണ്ടി നോക്കുന്ന പോലെ ഇപ്പോൾ എഞ്ചിൻ ഏകദേശം നോക്കി, ഈ എഞ്ചിൻ നോക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ഡീസൽ വണ്ടി ആയതുകൊണ്ട് ഇത് സ്റ്റാർട്ടിങ് ലാഗിങ് ഉണ്ടോയെന്നുള്ളത് ചെക്ക് ചെയ്യുക, ടർബോ ലാഗിങ് ഉണ്ടോയെന്നുള്ളത് ചെക്ക് ചെയ്യുക. വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് നമുക്ക് 3 കിക്കിൽ സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് നേരം അടിച്ച് സ്റ്റാർട്ടാവരുത്. ഒരുപാട് നേരം അടിച്ചിട്ട് സ്റ്റാർട്ടാവുന്ന വണ്ടിയുടെ ഇഞ്ചക്ടറോ അല്ലെങ്കിൽ പമ്പോ കംപ്ലയിൻ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ പമ്പ് പണിയാന്നുള്ളതൊക്കെ വലിയ കോസ്റ്റ് വരുന്ന കാര്യമാണ്. ഈ ഇഞ്ചക്ടറിനൊക്കെ നല്ല വില വരും. 22,000 രൂപ മുകളിൽ ഇഞ്ചക്ടറിന് വരും. അത് ഈ വണ്ടി ആയതുകൊണ്ടല്ല, സ്വിഫ്റ്റിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഇഞ്ചക്ടറിന് ആ കോസ്റ്റ് വരുന്നുണ്ട്. ഹുണ്ടായുടെ വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 27,000 രൂപ കോസ്റ്റ് വരുന്നുണ്ട്.
എല്ലാ വണ്ടിക്കും ഇഞ്ചക്ടർ പമ്പ് എന്നുള്ളത് കോസ്റ്റ് വരുന്ന കാര്യം തന്നെയാണ്. ഷെവർലെറ്റിന് മാത്രമുള്ളതല്ല. ശരിക്കും പല ആൾക്കാരും ഷെവർലെറ്റിൻ്റെ വണ്ടി കമ്പനി നിർത്തിയതിന് ശേഷം വളരെ ചീപ്പായിട്ട് ചോദിക്കാറുണ്ട്. ഈ വിലയ്ക്ക് ഇപ്പോൾ ഈ വണ്ടി നമ്മളിപ്പോൾ OLX ആഡ് ഇട്ടപ്പോൾ തന്നെ 1,00,000 രൂപയ്ക്ക് വരുമെന്ന് വെച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ റിപ്ലൈ കൊടുക്കാനില്ല. അപ്പോൾ അതൊക്കെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി നിർത്തിയെന്നല്ലാണ്ട് വണ്ടിയുടെ ക്വാളിറ്റി ഒന്നും കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. പിന്നെ ഉള്ള കാര്യം, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടർബോയുടെ ലാഗിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മൂവ് ആയി കഴിയുമ്പോൾ ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് നോക്കുക. ഒരു പോയിന്റിൽ വെച്ച് വണ്ടി നല്ലോണം വലിച്ച് കയറുന്നുണ്ടെങ്കിൽ ആ പോയിന്റിലേക്ക് റീച്ച് ചെയ്യാനുള്ള ടൈം ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ടർബോ ലാഗിങ് ഉണ്ടാവും. അതുപോലെ സ്മോക്ക് ടെസ്റ്റ് ചെയ്യുക. സ്മോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് റേസ് ചവിട്ടി പിടിക്കേണ്ടതില്ല. ഒരു മിനിമത്തിൽ ചവിട്ടി പിടിച്ച് കഴിയുമ്പോൾ ബ്ലാക്ക് സ്മോക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനി ഓവറായിട്ട് ബ്ലാക്ക് സ്മോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അതൊരു ഇഷ്യൂ ആവുള്ളൂ. ചെറിയൊരു ബ്ലാക്ക് സ്മോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എയർ ഫിൽറ്റർ ഡേർട്ടി ആകുമ്പോൾ ഓവറായിട്ട് എയർ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ ഓവറായിട്ട് ഡീസൽ ബേണായിട്ട് കറക്റ്റായിട്ട് കത്താണ്ട് ഡീസൽ പോകുമ്പോൾ നമുക്ക് ആ ബ്ലാക്ക് സ്മോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. വൈറ്റ് സ്മോക്ക്, ബ്ലൂ സ്മോക്ക്, ഈ സ്മോക്ക് തന്നെ ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ് അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വരും. ഈ കളേഴ്സ് വെച്ചൊരു കംപ്ലയിൻസ് ഒരുപാട് നമുക്ക് പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട്. അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഇനി പിന്നെ നമ്മൾ നോർമൽ ചെക്ക് ചെയ്യുന്ന പോലെ ഇതിൻ്റെ റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ ബോഡി ഫിനിഷിങ് ചെക്ക് ചെയ്യുക. ബോഡി എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഗ്ലാസ് കാര്യങ്ങൾ ABCD 3 പില്ലറുകളുണ്ട്. 3 പില്ലർ വരുന്നുണ്ട്. ഈ 3 പില്ലറിലും ബെൻഡുകൾ കാര്യങ്ങളുണ്ടോയെന്ന് അറിയാനായിട്ട് ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സൈഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് സസ്പെൻഷൻ, അതായത് ബാക്കിൽ നമ്മൾ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോൾ ബാക്കിൽ എപ്പോഴും ഇരുന്ന് ട്രാവൽ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ബാക്ക് സസ്പെൻഷനിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലും റസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യണം. കാരണം നമുക്ക് ഈ വണ്ടിയാണെങ്കിലല്ല ഈ സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും റസ്റ്റ് കാണാൻ പറ്റില്ല. അപ്പോൾ റസ്റ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മളിതിൻ്റെ അടിയിൽ കിടന്ന്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടിയിൽ നന്നായിട്ട് കിടന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് ഒബ്സർവ് ചെയ്യണം. കാരണം ഈ വണ്ടിക്ക് അടി അത്ര മെയിൻറ്റെയിൻ ചെയ്യില്ല എളുപ്പമല്ലാത്തതുകൊണ്ടും റെസ്റ്റിങ്ങിനുള്ള ചാൻസസ് കൂടുതലുള്ളതുകൊണ്ടും നമ്മൾ ആ അടിഭാഗം നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ നോർമൽ ഡ്രൈവിംഗ് നോയ്സസ്, ബോഡി ഫിനിഷിങ്, ബോഡി നല്ല ഫിനിഷിംഗ് ഉണ്ടെന്ന് നോക്കാം. ശരിക്കും ഇതിൻ്റെ ഡിക്കി സ്പേസ് എന്ന് പറയാനായിട്ട് ഡിക്കി സ്പേസ് വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ അധികം ആൾക്കാർ ട്രാവൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്തിടാൻ പറ്റും. ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡിക്കി സ്പേസ് നമുക്ക് കിട്ടും. മാത്രമല്ല ഇതിൻ്റെ ഈ ബാക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ സൈഡിലുള്ള പേസ്റ്റിങ്ങുകൾ കാര്യങ്ങൾ ബാക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും ആക്സിഡൻ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ AC കൂളിംഗ് കുറവാണെങ്കിൽ, AC കൂളിംഗ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ AC ഗ്യാസ് ടോപ്പപ്പ് ചെയ്ത് നോക്കിയിട്ട് കൂളിംഗ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. കാരണം എൻ്റെ AC കംപ്രസർ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് വലിയൊരു കോസ്റ്റ് വരുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ അവൈലബിലിറ്റി നമുക്ക് കുറച്ച് ഡിലേ ആവും, കിട്ടില്ല എന്നല്ല, ഡിലേ ആവും. അപ്പോൾ നമ്മൾ AC എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതായത് AC ഗ്യാസ് ഫിൽ ചെയ്തതിന് ശേഷം മാത്രം നോക്കുക. പിന്നെ കേരളത്തിലുള്ള മെക്കാനിക്കുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ തോക്കെടുത്തവനൊന്നും വേട്ടക്കാരനാവില്ല എന്ന് പറയുന്ന കണ്ടീഷനിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ആകെയുള്ള ചിന്താഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുമോ, ഈ എൻജിൻ പറിച്ചെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പണിയാൻ പറ്റുമോ, മേലനങ്ങാണ്ട് ഇത് റിപ്പയർ എടുക്കാൻ പറ്റുമോ. ശരിക്കും ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത പണി പഠിച്ചിട്ടുള്ള ആൾക്കാർ. പക്ഷേ ഞാൻ എല്ലാ മെക്കാനിക്കുകളും അല്ല പറയുന്നത്. ഒരു ഓൾമോസ്റ്റ് മെക്കാനിക്കുകളും പ്രത്യേകിച്ച് 10ാം ക്ലാസ് പാസ്സാവാണ്ട് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയി നിന്ന് കാലക്രമേണ പണി പഠിച്ച് അങ്ങനെ വരുന്ന ഇതാണ്. പക്ഷെ അങ്ങനെ വരുന്നവരിലും നല്ല എക്സ്പേർട്ടായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള, നല്ല കപ്പാസിറ്റിയിൽ ചിന്തിക്കുന്ന ഒരുപാട് മെക്കാനിക്കുകളുണ്ട്. അവരെ ഒന്നും ഒഴിവാക്കി അവരൊന്നും കുറ്റം പറയല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ശരിക്കും ഒരു പണി അറിയാണ്ട് വെറുതെ ഒരു വർക്ക്ഷോപ്പിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ ചിന്താഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോയി കൊടുത്താൽ ഇതൊക്കെ എങ്ങനെ ഇളക്കി പറിച്ചെടുക്കാൻ പറ്റും, ഇത് ഇളകിയേ വരൂ, അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലാണ് അവർ വണ്ടി നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പറയാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പണിതിട്ടാണ് വണ്ടികൾ നശിപ്പിക്കുന്ന ഒരു വിധം. നമുക്കൊരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലയിൻറ്റ് എന്താണ് ആ വണ്ടിക്ക് കംപ്ലയിൻറ്റ് എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ചെയ്തിട്ട് വേണം, അതിനാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ശരിക്കും ഒരു മെക്കാനിക് എന്ന് പറയുകയാണെങ്കിൽ സെയിം ആസ് ഡോക്ടർ എങ്ങനെയാണോ ഒരു രോഗിയെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഒരു മെക്കാനിക്ക് വണ്ടിയെ ട്രീറ്റ് ചെയ്യേണ്ടത്. ശരിക്കും എൻ്റെയൊക്കെ മനസ്സിൽ വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അത്ര സെൻറ്റിമെൻ്റലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മെക്കാനിക്, നല്ലൊരു മെക്കാനിക് എന്ന് പറയുന്നത് നല്ലൊരു സർജനായിരിക്കണം, നല്ലൊരു ഡോക്ടറായിരിക്കണം. അപ്പോൾ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നോളേജ്, ഒരു ബിടെക് കഴിഞ്ഞ് ബിടെക്കിനൊക്കെ പഠിച്ചതുകൊണ്ട് നോളേജ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ തിയററ്റിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഇപ്പോഴും EGR എന്തിനാണെന്ന് ചോദിച്ചാൽ വലി കൂട്ടാനുള്ള ഒരു സാധനമാണെന്ന് പറയുന്ന ഒരു മെക്കാനിക്ക് ഉണ്ടായിരുന്നു എൻ്റെ പരിചയത്തിൽ. ഞാൻ പുള്ളിനെ കാണിച്ചു തരാം. അപ്പോൾ EGR എന്ന് പറഞ്ഞ സാധനം വലി കൂട്ടാനുള്ള സാധനമല്ല, നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനുള്ള, അതായത് നമ്മൾ പ്യുവർ ഗ്യാസ്, പ്യുവർ എയർ അബ്സോർബ് ചെയ്തിട്ട്
ഫയർ ചെയ്ത് പുറത്തേക്ക് വിടുമ്പോൾ ഓവറായിട്ട് ഓക്സിജൻ കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈട്രജൻ പോലുള്ള മാരകമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഗ്യാസ് പുറത്തേക്ക് വിടും. അതുകൊണ്ട് തന്നെ ഇതിന് ഡോപ്പിംഗ്, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ ഡോപ്പിംഗ്, നല്ല പ്യുവർ മെറ്റലിനകത്തേക്ക് ഇൻപ്യൂർ ആയിട്ടുള്ള സംഭവം ആഡ് ചെയ്യുന്നതിന് ഡോപ്പിംഗ് എന്ന് പറയാം. ഇതുപോലെ തന്നെ ഡോപ്പിംഗ് പ്രോസസ്സ് നമ്മൾ എക്സോസ്റ്റിൽ നിന്നുള്ള ഗ്യാസ് കുറച്ചെടുത്തിട്ട് ടർബോയിലേക്ക് പോകുന്ന ഗ്യാസ് ഈ EGR ഓപ്പൺ ആയിട്ട് നമ്മൾ നേരെ പോയിട്ട് ഈ കമ്പഷൻ ചേമ്പറിലേക്ക് പോകും. അത് കത്തുമ്പോൾ ഓക്സിജൻ്റെ അളവ് കുറച്ചിട്ട് പഴയ ഗ്യാസും ഫ്രഷായിട്ട് വലിക്കുന്ന ഓക്സിജനും കൂടി മിക്സ് ചെയ്ത് ആ ഒരു റേഷ്യോ കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് EGR ഉപയോഗിക്കുന്നത്. പിന്നെ EGR ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വലി കൂടും, സത്യമാണ് വലി കൂടും. കാരണം EGRൻ്റെ വർക്കിംഗ് കറക്റ്റ് ആകുമ്പോൾ, ഈ ഓപ്പണിങ്ങും ക്ലോസിങ്ങും കറക്റ്റ് ആകുമ്പോൾ ടർബോയിലേക്കുള്ള പ്രഷർ കൂടുകയും കുറയുകയും ചെയ്യും. മനസ്സിലായോ നിങ്ങൾക്ക്? വെച്ചിട്ടുണ്ടെങ്കിൽ ഈ EGR ഓപ്പൺ ആയി തന്നെ ഇരിക്കുകയാണെങ്കിൽ ടർബോയിലേക്ക് ഒരു പൈപ്പിന് വെള്ളം പോകുന്നുണ്ട്, അത് ടർബോയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിലൊരു പൈപ്പ് കൊടുത്തിട്ട് EGRലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. EGR ക്ലോസ് ആയിട്ടിരിക്കുമ്പോഴാണ് നേരെ പോയിരിക്കും ടർബോയിലേക്ക് ഫോഴ്സിൽ വെള്ളം പമ്പ് ചെയ്യുള്ളൂ. ആ ഒരു സെയിം തിയറിയാണ് ഈ EGRും ടർബോയൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വിശദമായിട്ട് അത് ഗ്രാഫൊക്കെ വരച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ള മെക്കാനിക്കുകളോട് നിങ്ങൾ വണ്ടി കൊണ്ട് കൊടുക്കരുത്. കാരണം അവർക്ക് ആകെയുള്ള ചിന്ത ഇതെങ്ങനെ പറിച്ചെടുക്കാം, ഇതെങ്ങനെ ശരിയാക്കാം, ഇത് നമ്മൾ മേലണങ്ങാണ്ട് ഇതെങ്ങനെ ശരിയാക്കാം, ബുദ്ധി ഉപയോഗിക്കണം എങ്ങനെ ശരിയാക്കാം എന്നുള്ള. ഈ വണ്ടിയുടെയൊക്കെ ഒരുവിധം കംപ്ലയിൻസ് എല്ലാം നമുക്ക് സ്കാനറിൽ കിട്ടും. കാരണം പമ്പിൻ്റെ പ്രഷർ, ഇഞ്ചക്ടറിൻ്റെ പ്രഷർ, EGR, ടർബോൻ്റെ പ്രഷർ, ടർബോൻ്റെ വർക്കിംഗ്, റൊട്ടേഷൻ, വണ്ടിയുടെ RPM, പിന്നെ നമുക്ക് ഇതിൻ്റെ റിങ്സ് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് പ്രഷർ PSI കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട്. ഈ മെഷീൻസൊക്കെ സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇതിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ കംപ്ലയിൻസും നമുക്ക് അറിയാൻ പറ്റും. ശരിക്കും സെൻസറുള്ള വണ്ടിയാണ്, അതാണ് നല്ലത്. കാരണം അഡ്വാൻസ്ഡ് പുതിയ ടെക്നോളജി വരുമ്പോൾ നമ്മളത് അംഗീകരിക്കണം. അത് അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളതിനെ നിരസിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും സർവീസ് ചെയ്യുമ്പോൾ അത്യാവശ്യം വിവരമുള്ള മെക്കാനിക്കുകളെ കൺസൾട്ട് ചെയ്യുക, അവരെ കൊണ്ട് സർവീസ് ചെയ്യിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലയിൻസും, ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് ഒരു കംപ്ലയിൻസ് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം വരില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളൊരു നല്ല വർക്ക്ഷോപ്പുകളും കൂടി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് തരുന്നതാണ്. ഇതിപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. നമുക്ക് നോർമൽ സ്റ്റാർട്ട് ചെയ്യുന്ന കിക്ക് ചെയ്തപ്പോൾ ഒരു 3 റൊട്ടേഷനുള്ളിൽ വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഏകദേശം ഇതിൻ്റെ പമ്പ് കാര്യങ്ങൾ കണ്ടീഷനൊക്കെ നമുക്കറിയാം. എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് അത്രയും സഡനായിട്ട് ക്വിക്കായിട്ടുള്ള വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അതുപോലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 3000-4000 RPM വണ്ടി ചവിട്ടി നിർത്തുക. എന്നിട്ട് സ്മോക്ക് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്മോക്ക് ടെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ സ്മോക്ക് കളർലെസ് ആണ്, ഇപ്പോൾ സ്മോക്കൊന്നും വരുന്നില്ല. ഇപ്പോൾ ഈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ AC ഓഫാക്കിയിട്ടാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എൻജിൻ്റെ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടും. കാരണം AC ഓണാക്കുമ്പോൾ ACയുടെ ഫാനിൻ്റെ സൗണ്ടും കൂടി നമുക്ക് വരും. ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ടിങ്ങിലാണ്. നമുക്ക് എൻജിൻ വോയിസ് കേൾപ്പിച്ച് തരാം. ഇപ്പോൾ എൻജിൻ ഭാഗങ്ങളിൽ നിന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡീസൽ എൻജിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ബെയറിങ് കാര്യങ്ങൾ ഇതിന് ചെക്ക് ചെയ്യാനായിട്ട് ബെയറിങ്ങിൻ്റെ ഭാഗം ഇതാണ് വരുന്നത്. ഏതെങ്കിലും ഒരു ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു അബ്നോർമൽ നോയ്സ് ബെയറിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടും. അതുപോലെ തന്നെ എൻജിൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഈ ഓയിൽ സ്റ്റിക്ക് റിമൂവ് ചെയ്തിട്ട് ഇതിനകത്ത് ഡീകംപ്രഷൻ, ബാക്ക് കംപ്രഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഓയിൽ ലെവൽ കറക്റ്റ് ആണോ എന്നുള്ളതും ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ ബാക്ക് കംപ്രഷനൊന്നും ഇല്ല. 1,30,000 വണ്ടിയാണ്, ബാക്ക് കംപ്രഷനൊന്നും ഒട്ടുമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഓയിൽ ക്യാപ്പും കൂടി ഒന്ന് റിമൂവ് ചെയ്ത് നോക്കുക. അതിനകത്തൊന്നും ചെറുതായിട്ട് ബാക്ക് കംപ്രഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇതിനകത്തുനിന്നൊരു ചെറിയ പുകയോ കാര്യങ്ങൾ അടിക്കും. ആ വക കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. പിന്നെ ഈ വണ്ടിക്ക് ഈ എൻജോയിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മുകളിലൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ഓയിൽ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ബാക്ക് കംപ്രഷൻ അത് ഇതിൽ കൂടെ വരാൻ ചാൻസ് ഇല്ല. പിന്നെ അതുപോലെ വാക്വം കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ അപ്പോൾ നമുക്ക് ഓടിച്ച് തന്നെ നോക്കാം. ഇപ്പോൾ AC കാര്യങ്ങളെല്ലാം നല്ല കൂളിങ്. അപ്പോൾ AC ഇട്ട് വെച്ചേക്കാണ്, AC തന്നെ ഓടിച്ച് നോക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇട്ടതിന് ശേഷം, കാരണം ഗിയറൊക്കെ ഇടാനൊക്കെ നല്ല സുഖമാട്ടോ ഈ എൻജോയുടെ. ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ ക്ലച്ച് റിമൂവ് ചെയ്ത് ഒന്ന് ഫാസ്റ്റായിട്ട് റിലീസ് ചെയ്ത് നോക്കുക. കാരണം വണ്ടി ഫസ്റ്റ് ഗിയറിൽ കുറച്ച് ദൂരം ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആക്സിലേറ്റർ കുറച്ച് കൂട്ടുക, പിന്നെ റിമൂവ് ചെയ്യുക. വണ്ടി ഒന്ന് ഇങ്ങനെ അടിച്ച് നോക്കുക. കാരണം ഇതിൻ്റെ ആക്സിൽ വരുന്നത് ബാക്ക് സൈഡിലായതുകൊണ്ട് ബാക്കിൽ ഡിഫറൻസ് അല്ല മറ്റേ ഹൗസിംഗ് ഉണ്ട്. അപ്പോൾ ഹൗസിങ്ങിലേക്ക് ഈ കണക്ഷൻ പോകുന്നതുകൊണ്ട് അതിനെന്തെങ്കിലും ഈ ജോയിൻ്റ് അടിയോ ജോയിൻറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഹൗസിങ് എന്തെങ്കിലും നോയ്സസ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്കൊന്ന് ചാടിച്ച് നോക്കി കഴിഞ്ഞാൽ കടകടാന്ന് ബാക്കിൽ നിന്ന് അടി വരുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഹൗസിങ് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓടിക്കുമ്പോൾ ഗ്ലാസ്സൊക്കെ ഇറക്കിയിട്ടിട്ട് ഒരു 70-60 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുമ്പോൾ പുറത്തുനിന്ന് നോയ്സ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ മൂളുന്നൊരു നോയ്സ് പോലെ വരും. അപ്പോൾ ഇതിന് ഹൗസിങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും.
പിന്നെ നോർമൽ ഓടിക്കുമ്പോൾ അത്യാവശ്യം ഗട്ടർ റോഡിൽ ഓടിച്ച് നോക്കാം. ഫ്രണ്ട് കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സ്റ്റിയറിംഗിൽ നമുക്ക് അടി വരും നല്ലോണം. ഇപ്പോൾ സ്റ്റിയറിംഗിന് അടി കാര്യങ്ങളൊന്നുമില്ല, ബാക്ക് സസ്പെൻഷൻ്റെ കാര്യങ്ങൾ അടിയൊന്നുമില്ല. ഓൾമോസ്റ്റ് നോയ്സ് ഇല്ലാത്തൊരു ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയർ മൊത്തം നോയ്സ് കാര്യങ്ങളാണ്. കാരണം റോഡ് അത്രയും ഗട്ടറുള്ള റോഡിലൂടെയാണ് ഓടിച്ച് നോക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും വീട്ടിലെ പർപ്പസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്യാനോ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഏരിയ ഉണ്ട്, ബാക്കിലേക്ക് നല്ല സൗകര്യമുണ്ട്, ലഗേജ് കയറ്റി വയ്ക്കാനും ചെറിയ ലോഡ് കൊണ്ടുപോകാനും വിശാലമായി ട്രാവൽ ചെയ്യാനൊക്കെ നല്ല ഏരിയ ഉള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള എഞ്ചിൻ. 4 ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ ഓടിയ വണ്ടി നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഷെവർലെറ്റ് എൻജോയ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ശരിക്കും ഷെവർലെറ്റിൻ്റെ വണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എടുക്കാണ്ടിരിക്കേണ്ട, കാരണം സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ഷെവർലെറ്റിൻ്റെ ബീറ്റ് പെട്രോൾ നല്ല വണ്ടിയാണ്. കാരണം ബീറ്റ് പെട്രോൾ കേട്ടോ 4 സിലിണ്ടർ എഞ്ചിനാണ്, പ്രത്യേകിച്ച് കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. ബീറ്റ് ഡീസലിനെ സംബന്ധിച്ചോളം ബീറ്റ് ഡീസൽ അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല, കാരണം മെയിൻ്റനൻസ് കൂടുതലാണ്. കാരണം 3 സിലിണ്ടർ ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പെട്ടെന്ന് റിങ്സ് വീക്ക് ആവുക, ടർബോ കംപ്ലൈൻറ്റ് ആവുക, EGR കംപ്ലൈൻറ്റ് ആവുക, ബ്ലാക്ക് സ്മോക്ക്, വലിയില്ലായ്മ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്, പമ്പ് കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ഒരു വണ്ടിയാണ് ബീറ്റ് ഡീസൽ എന്നുള്ളത്. ബീറ്റ് പെട്രോൾ നിങ്ങൾക്ക് എടുക്കാം, എല്ലാ സ്പെയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷെവർലെറ്റിൻ്റെ സ്പാർക്ക് നല്ല ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു 60,000-70,000 എടുക്കാൻ പറ്റുന്ന ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ് ഷെവർലെറ്റ് സ്പാർക്ക് എന്നുള്ളത്. പിന്നെ ഉള്ള വണ്ടി ഷെവർലെറ്റ് സെയിൽ 1.3 സെയിലിൻ്റെ 1.3 വണ്ടിയുണ്ട്. ഈ സെയിം എഞ്ചിൻ വരുന്ന ഷെവർലെറ്റ് സെയിൽ 1.3 ഒരു 2 lakhന് എബോവ് ഒക്കെ പ്രൈസ് കൊടുത്താൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിൻ വരുന്ന സ്വിഫ്റ്റല്ല ഫിയറ്റിൻ്റെ എഞ്ചിൻ വരുന്ന നല്ല വണ്ടിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള നല്ല മൈലേജും കാര്യങ്ങളും പെർഫോമൻസുള്ള നല്ലൊരു എഞ്ചിനുള്ള വണ്ടിയാണ്. പിന്നെ ഷെവർലെറ്റിന് നിങ്ങൾക്ക് എടുത്താൽ പണി കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടികൾ ഈ ഷെവർലെറ്റ് ഒപ്ട്ര, പിന്നെ ഷെവർലെറ്റ് ക്രൂസൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് നോക്കിയെടുത്തില്ലെങ്കിൽ ക്ലച്ച് റീപ്ലേസ്മെൻറ്റിന് മാത്രം നമുക്കൊരു 70,000 എബോവ് കോസ്റ്റ് വരും, ക്ലച്ച് റീപ്ലേസ് ചെയ്യാൻ മാത്രം. അപ്പോൾ ക്രൂസ് പോലുള്ള വണ്ടികളല്ലാണ്ട് ഇപ്പോൾ ഷെവർലെറ്റിൻ്റെ ചില സെഗ്മെൻറ്റ് വണ്ടികളൊക്കെ നമുക്ക് നല്ലോണം യൂസ് ചെയ്ത് മുതലാക്കാൻ പറ്റുന്ന നല്ല സൗകര്യങ്ങളുള്ള നല്ല എന്താ പറയുക ഭയങ്കര ബിൽഡ് ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്തിട്ടുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ നിങ്ങൾ ഒരിക്കലും മുഖം തിരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സ്പെയർ കാര്യങ്ങളൊക്കെ കിട്ടാത്തവർക്ക് എന്നെ വിളിക്കാം, ഞാൻ എവിടെ സ്പെയർ കിട്ടും എന്നുള്ള വിവരങ്ങൾ ഷെയർ ചെയ്ത് തരാം. ഇനി നിങ്ങൾക്ക് സ്പെയർ വാങ്ങി കൊറിയർ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സർവീസ് ചാർജ് കൂടി തരുവാണെങ്കിൽ പണി എടുക്കുന്നതിന് എന്തെങ്കിലും പൈസ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, ട്രാവലിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് കിട്ടാത്ത സ്പെയർ നിങ്ങൾ ഫോട്ടോ അടക്കം പാർട്ട് നമ്പർ അടക്കം എനിക്ക് വാട്സപ്പ് ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെവർലെറ്റിൻ്റെ എല്ലാ പാർട്സും നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ ആണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിത്തരാം. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് പിന്നെയും വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കും ഒരു ആവേശം ഉണ്ടാവുള്ളൂ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായും എൻ്റെ കഴിവിൻ്റെ പരമാവധി ബെസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് തരും, മാക്സിമം ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ്. അപ്പോൾ എല്ലാവരും പ്രോത്സാഹനങ്ങളും എല്ലാവരുടെയും എന്താ പറയുക കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമ്മളതനുസരിച്ച് ചേഞ്ച് വരുത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.